കണ്ടോ, എന്റെ ചൂണ്ടയിൽ ഒരു വലിയ മീൻ കുടുങ്ങി കിടക്കാണ്. നല്ലോണം വലിച്ചു പിടിക്ക്. ഞാനത് ഈ വെള്ളത്തിൽ ഗോൾഡൻ ഫിഷിനെ തെരഞ്ഞു നടക്കായിരുന്നു. ആണോ, വീണ്ടും ചെന്ന് തരയ. ഞാൻ നിന്നെ വെറുതെ വിടില്ലടാ ചൊൽബുൾ. ആരാടാ നീ? ഇത് ഞാനാ, ടിംബക്ടു തന്നെയാണ് ബോസ്. നീ എന്തിനാടാ ഈ കോലത്തിൽ ഇവിടേക്ക് വന്നത് ബോസ്? എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം വീറാണ്. എന്നെ കടിക്കാൻ വേണ്ടി അവൻ തേനീച്ചകളെ അയച്ചതാ. അവൻ ഇത്രക്ക് ധിക്കാരമോ? അവനാണോ നിന്റെ ശരീരത്തിൽ ഇത്രയും മുഴ വരുത്തിയത്? അവനെ ഞാൻ വെറുതെ വിടില്ല. ഇതിനെയാണ് നമുക്ക് ആവശ്യം. ഇതിനെയാണ് ഞാൻ അന്വേഷിച്ചു കൊണ്ടിരുന്നത്. ഞാൻ അനിമൽ, ബേർഡ്സ്, ബഗ്സുകളെ കുറിച്ചൊക്കെയാണ് പരീക്ഷണം നടത്തിക്കൊണ്ടിരുന്നത്. ഏത് തേനീച്ചയെ വെച്ചാണോ വീർ നിന്നെ ഓടിപ്പിച്ചത്, അതേ തേനീച്ച ആ വീറിനെയും ഫുർസത് ഗഞ്ചിനെയും നശിപ്പിക്കുന്നതാണ്. കണ്ടോളോ. ഇവരെ ഞാൻ ശരിക്കൊരു പാഠം പഠിപ്പിക്കാതെന്ന് വിടില്ല. ഇങ്ങോട്ട് വാസിയിച്ചിണ്ടു. നീ ആവശ്യമില്ലാതെ എന്നെ ഡിസ്റ്റർബ് ചെയ്യണം. ഇന്ന പിടിച്ചോ. എടാ എന്താ ഇതൊക്കെ, വഴക്കുണ്ടാക്കരുത്. തമ്മിലുള്ള വഴക്ക് തീർക്കുന്നതിന് പകരം നീ അത് കൂട്ടുകയാണല്ലേ. അല്ലല്ല, ഞാൻ അവരെ ടിംബക്ടുവിന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചതാ. അവര് മനസ്സിലാക്കട്ടെ ഈ പ്രശ്നത്തിനൊക്കെ കാരണം ടിംബക്ടു ആണെന്ന്. ഇറങ്ങി വാടാ താഴെ, എന്നെ ഞാൻ പിന്നെ കണ്ടോളാം. വീർ, ഈ തടാകത്തിൽ പിരാന മീനുകളുണ്ട്. ദാ നോക്കൂ അവിടെ. ഞാൻ ആ പിരാനയെ ഇപ്പൊ തന്നെ ഓടിക്കാം. മറന്നുപോയി. അല്ല, ഞാനിപ്പൊ എവിടെയാ? ഏ ചിന്തോ, എടാ ചിന്തോ, കണ്ട എല്ലാരും എന്നെ കണ്ടിട്ട് പേടിച്ചോടുക. റോബോ ബോയ് സ്യൂട്ട് ഓൺ, റോബോ ബോയ് സ്യൂട്ട് ഓൺ. ഓടിക്കോ. അയ്യോ, ഈ തടാകത്തിൽ പിരാനം മീനുകൾ ഉള്ളത് അപകടമാണ്.
അതെ എമിലി, ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ചെയ്തേ പറ്റൂ. ഇതെങ്ങനെ ഇവിടെ വന്നത്? ഈ കാര്യം എത്രയും പെട്ടെന്ന് ബോസിനെ അറിയിക്കണം. അങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ല. അതെ ബോസ്, പിരാന തന്നെയാണത്. തന്നെ കടിച്ച് ഈ പരുവത്തിലാക്കി കണ്ടോ? ഇത് ശരിക്കും പിരാന മത്സ്യം തന്നെയാണ്. പിരാന മത്സ്യങ്ങൾ തടാകമെല്ലാം കലക്കി മറിക്കട്ടെ. വീര് ജനങ്ങളെ രക്ഷിക്കാൻ തീർച്ചയായും അവിടെ പോകും. അപ്പോൾ ഒറിജിനൽ പിരാനയുടെ അടുത്തേക്ക് എന്റെ റോബോ പിരാനയും ഞാൻ അയക്കും. അപ്പൊ ബോസിന്റെ റോബോട്ടിക് പിരാന വീറിനെ കടിച്ചു തിന്ന് അവന്റെ പണി തീർക്കും. ഇതാണ് എന്റെ റോബോട്ടിക് പിരാന. പെഡ്രോ, നിങ്ങൾ പറഞ്ഞതനുസരിച്ച് ഞാൻ ലോകത്തിലെ രണ്ട് നല്ല സയന്റിസ്റ്റിനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. നീ നമ്മളിത് എവിടെയാ വന്നിരിക്കുന്നത്? അപ്പൊ നീ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം നിന്റെ ചതിക്കളിയാണല്ലേ? അതിന് ഇതൊന്നും എന്റെ സ്ഥലമല്ല. നിങ്ങളാണ് എന്നെ ചതിക്കാൻ നോക്കുന്നത്. നമ്മളെ എല്ലാവരും ഇങ്ങോട്ട് കൊണ്ടുവന്നത് വേറെ ആരോ ആണ് തോന്നുന്നു. അതാരായിരിക്കും? നിങ്ങൾ ആരും പേടിക്കണ്ട. അതെത്രയും പെട്ടെന്ന് മനസ്സിലാകും. കിങ് പെഡ്രോ, നിങ്ങളുടെ ഗസ്റ്റുകൾ ഇതാ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പെഡ്രോ, ലൈക്ക് ഇറ്റ് വെരി മച്ച്. വളരെ നല്ല കാര്യം ലീസ. പെഡ്രോ, ഇദ്ദേഹമാണ് പ്രൊഫസർ പ്രേം സഹായി, പിന്നെ ഇയാൾ മാഡ് മാക്സ്. രണ്ടുപേരും വലിയ സയന്റിസ്റ്റുകളാണ്. നിങ്ങളുടെ ലക്ഷ്യം നിറവേറാൻ ഇവർ മതി. Welcome to my winning world, Mr. Prem Sahai, Mr. Mad Max. അവരുടെ കൂടെ വന്നിരിക്കുന്ന ഈ രണ്ടുപേർ ആരാണ് ലിസ? പെഡ്രോ, ഇതാണ് വീർ, ഇത് ടിംബക്ടു. നിന്നെ കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. വീർ, ദ റോബോ ബോയ്. ഞാൻ പെഡ്രോയാണ്, പെഡ്രോ, കിങ് ഓഫ് ദിസ് വിന്നിംഗ് വേൾഡ്. നിങ്ങളെ എല്ലാവരെയും ഇങ്ങോട്ട് ഞാൻ കൊണ്ടുവന്നതിന് ഒരു ലക്ഷ്യമുണ്ട്. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ ടോട്ടൽ യൂണിവേഴ്സിനെയും നശിപ്പിക്കും. എന്നിട്ടൊരു പുതിയ യൂണിവേഴ്സ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അതായത് നിങ്ങൾ ഒരു പുതിയ യൂണിവേഴ്സൽ ഉണ്ടാക്കിയിട്ട് അത് നിങ്ങൾ ഭരിക്കുവാൻ ആഗ്രഹിക്കുന്നു അല്ലേ? ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട് പെഡ്രോ. എന്നും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. ഞാനും ബോസിന്റെ കൂടെ തന്നെ ഉണ്ടാവും. പെഡ്രോ, ലൈക്ക് ഇറ്റ്. ലിസ, മാഡ് മാക്സിനെയും അദ്ദേഹത്തിന്റെ കൂട്ടുകാരനെയും നമ്മുടെ ഗസ്റ്റ് റൂമിലേക്ക് വിളിച്ചോണ്ട് പോ. യെസ് പെഡ്രോ, നിങ്ങൾ എന്റെ പുറകെ വരും. നിങ്ങളും എന്നെ തന്നെ സപ്പോർട്ട് ചെയ്യണം, മിസ്റ്റർ പ്രേം സഹായ്. പക്ഷേ പെഡ്രോ, ഞാൻ നിന്നെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. പെഡ്രോ, ഡോണ്ട് ലൈക്ക് ഇറ്റ്. നല്ലോണം ആലോചിച്ചിട്ട് പറ. നമുക്ക് വീണ്ടും കാണാം. അതിനുള്ള വഴി കിട്ടിക്കഴിഞ്ഞു. ഞാൻ അങ്ങോട്ട് ചെല്ലാം. റോബോ ബോയ് സ്യൂട്ട് ഓൺ. ഇതിനകത്ത് ഒരുപാട് കലണ്ടേഴ്സ് ഉണ്ട്. ഇതാ നോക്ക്. ഈ ക്ലോസിന്റെ അടയാളം ഇതിലെങ്ങനെയാണ് വന്നത്? ബോസ്, ആ ദിവസത്തിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. ആ ദിവസങ്ങളിലാണ് നിങ്ങൾ വീറിനെ കൊല്ലാൻ നോക്കിയിട്ട് അവസാനം തോറ്റുപോയത്. ഞാനൊന്നിനും കൊള്ളാത്തവരാണെന്ന് പറയാനോടാ നീ? എന്താണാ ഈ ചെയ്തത്? എന്റെ പുതിയ എക്സ്പെരിമെന്റിന്റെ എല്ലാ കെമിക്കൽസും നീ താഴെയിട്ട് പൊട്ടിച്ചില്ലടാ. എന്താ ഞാൻ എല്ലായ്പ്പോഴും ഇങ്ങനെ തെറ്റുകൾ മാത്രം ചെയ്യുന്നത്? ടിം
എന്താണ് സംഭവിക്കുന്നത്? ഓ, ഒരു ബ്ലോബ് ക്രിയേറ്റ് ചെയ്യുകയാണ്. അത് എത്രയും പെട്ടെന്ന് എന്റെ കൺട്രോളിൽ കൊണ്ടുവരട്ടെ. എന്റെ ആ മിസൈൽ ഷൂട്ടിംഗ് ഗൺ വേഗം എടുത്തുകൊണ്ട് വരൂ, വേഗം. ഇനി ബ്ലോബ്സ് വെച്ച് ഗീറിനെ അറ്റാക്ക് ചെയ്ത് നമുക്ക് അവന്റെ കഥയൊക്കെ കഴിക്കാമല്ലേ? എന്താ, അത് ശരിയല്ലേ ബോസ്? യെസ്, ഈ പ്രാവശ്യം നമ്മൾ തീർച്ചയായും ജയിച്ചിരിക്കുമെടാ. ഇത് പിടിക്ക, കൊള്ളാം. ഇത് വെച്ച് വീറിനെ അറ്റാക്ക് ചെയ്ത് അവനെ അങ്ങ് നശിപ്പിച്ച് കളഞ്ഞേക്ക്. ചെല്ലോ. ഇത്തവണ നീ ഈ ബ്ലോമിന്റെ അറ്റാക്കിൽ നിന്നും ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല. നിന്റെ കളി ഇതോടെ അവസാനിക്കുകയാണ്. എന്റെ ഉണ്ണൻ തെറ്റിപ്പോയല്ലോ, എന്റെ ടാർഗറ്റ് മിസ്സായിപ്പോയി. സംഗതി പ്രശ്നമായല്ലോ ബോസ്. ബോസ്, എന്റെ ഉണ്ണം പിടിച്ചു പോയതാ? ഓ, ഞാനത് കണ്ടിരുന്നു. പ്രശ്നമൊന്നുമില്ലടാ എമിലിയെ, ഇനി ഞാൻ കൺട്രോൾ ചെയ്തോളാം. നീ നമ്മുടെ അടുത്ത പ്ലാൻ അനുസരിച്ച് അടുത്ത സ്റ്റെപ്പ് എടുത്തോ. ഈ എമിലിക്ക് ഇത്ര പെട്ടെന്ന് എന്താ പറ്റിയത്?